സിപിഎമ്മിനെ വീണ്ടും വിമർശിച്ച് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ. മതവും സമുദായവും നോക്കി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി അപകടകരമെന്ന് സത്താർ പന്തല്ലൂർ പറഞ്ഞു. സമുദായങ്ങളെ വെവ്വേറെ കൈകാര്യം ചെയ്യുന്ന രീതി പുതിയ പ്രവണതയാണ്. മണിപ്പൂർ ജനജാഗ്രത സദസ്സിലേക്ക് കോൺഗ്രസ് മുസ്ലിം സമുദായത്തെ ക്ഷണിച്ചത് അഭിനന്ദനാർഹമാണ്. ശിക്ഷകരും രക്ഷകരും ആരാണെന്ന് തിരിച്ചറിയണമെന്നും എറണാകുളം DCCയുടെ മണിപ്പൂർ ജനജാഗ്രത സദസ്സിൽ സത്താർ പന്തല്ലൂർ പറഞ്ഞു. നമ്മുടെ നാട്ടിൽ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു പരിപാടി, മുസ്ലിം സമുദായം എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളെ പ്രശ്നം ഏറ്റെടുക്കാൻ ഒരു വിഭാഗം, ക്രൈസ്തവ സമുദായം എന്തെങ്കിലും പ്രശ്നം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ക്രൈസ്തവ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ ഒരു വിഭാഗം. ഇത് ക്രൈസ്തവന്റെ പ്രശ്നമല്ല, ഇത് മുസ്ലിമിന്റെ പ്രശ്നമല്ല, ഇത് ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രശ്നമാണ് എന്ന് തിരിച്ചറിയാൻ കോൺഗ്രസ് തന്നെ കാണിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ജാതി മതവും സമുദായം നോക്കിയിട്ട് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും ഞങ്ങളാണ് എല്ലാ പ്രശ്നങ്ങളെയും അഡ്രസ് ചെയ്തതെന്ന് അതത് സമുദായങ്ങളിൽ പോയിട്ട് വെവ്വേറെ കൈകാര്യം ചെയ്യപ്പെടുന്ന രീതി അപകടകരമാണ്. ഇതൊന്നുമല്ല ഇന്ത്യയിൽ ഉണ്ടാവേണ്ടത്, ഇതൊന്നുമല്ല ഇന്ത്യയുടെ പാരമ്പര്യവും. ഇവിടെ ജാതിയും മതവും നോക്കിയിട്ടല്ല സമാധാനവും സംരക്ഷണവും നീതിയും ലഭ്യമാക്കി കൊടുക്കേണ്ടത്. MK ഷുക്കൂർ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ഷുക്കൂർ, ഇക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട CPM ഒരു സെമിനാർ നടത്താനിരിക്കെ മുസ്ലിം സമുദായങ്ങളിലെ വിവിധ വിഭാഗങ്ങളെ കൂടി ഒന്നിപ്പിച്ച് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടക്കുന്നു. അതേസമയം ഈ ഏക സിവിൽ കോഡ് അത് മുസ്ലിങ്ങളെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള CPM ശ്രമത്തെയാണോ ഇപ്പോൾ സമസ്ത നേതാവ് വിമർശിച്ചിരിക്കുന്നത്? ഏക സിവിൽ കോഡിനെതിരെ ഉയർന്നു വരുന്ന എല്ലാ ശബ്ദങ്ങളെയും പ്രോത്സാഹിപ്പിക്കണമെന്ന നിലപാടാണ് സമസ്തയ്ക്കുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് CPM നടത്തുന്നു എന്നൊരു സംശയം സമസ്തയ്ക്കകത്ത് ശക്തമാണ്. അത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു വേദിയിൽ വെച്ച് സംസ്ഥാന നേതാവും SKSSF സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സത്താർ പന്തല്ലൂർ പ്രകടിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് നേരത്തെ CPM ആക്ഷേപിക്കപ്പെട്ട ആ സംഭവത്തെ തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എല്ലാ സമുദായങ്ങളെ വെവ്വേറെ കൈകാര്യം ചെയ്യുന്ന രീതി അപകടകരമാണ്. ഓരോ സമുദായത്തെയും വെവ്വേറെ കൈകാര്യം ചെയ്യാതെ രാജ്യത്തിന്റെ പ്രശ്നമെന്ന രീതിയിൽ ഏക സിവിൽ കോഡ് മണിപ്പൂർ പോലുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് എറണാകുളത്ത് സംഘടിപ്പിച്ച മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട ജനതാ ജാഗ്രതാ സദസ്സിൽ ക്രൈസ്തവ പുരോഹിതർക്കും ദളിത് നേതാക്കൾക്കും ഒപ്പം മുസ്ലിം നേതാക്കളെ കൂടി ക്ഷണിച്ചത് അദ്ദേഹം അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് സമരം ചെയ്യണമെന്ന കോൺഗ്രസിന്റെ ആശയം അഭിനന്ദനാർഹമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ശരിയത്തുമായി ബന്ധപ്പെട്ട് CPM നിലപാട് വ്യക്തമാക്കണമെന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയത്. അതിനുശേഷമാണ് CPMനെ ഒരിക്കൽ കൂടി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം കോൺഗ്രസ് വേദിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. യെസ്, CPMനെ വിമർശിച്ചുകൊണ്ടാണ് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ രംഗത്ത് വന്നിരിക്കുന്നത്. ജാതിയും മതവും നോക്കി വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന ഒരു വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയത്. MK ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിയത്.